ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ കുറച്ച് കിളികളുണ്ട്. ആ കിളികൾക്ക് നമ്മൾ മോംസ് മാജിക് ബിസ്ക്കറ്റ് കൊടുക്കാൻ പോവുകയാണ്. കിളികളെ നമ്മൾ കൂട്ടിൽ അടച്ചിട്ടൊന്ന് നല്ല വളർത്തുന്നത്, മുറിക്കകത്ത് തന്നെ തുറന്നു വിട്ടേക്കുകയാണ്. ഞങ്ങളെ അകത്തൊരു മുറിയുണ്ട്, ആ മുറിക്കകത്ത് തന്നെയാണ് കിളികളെല്ലാം ഓപ്പൺ ആയിട്ട് ഇങ്ങനെ പറന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കിളികൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തിടാം. വാ, സൗണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ട് എപ്പോഴും ചിലപ്പാണ്. എന്നാലും നമുക്ക് നമ്മുടെ കിളികളാ ഈ മുറിക്കകത്താണുള്ളത്. അപ്പൊ കിളികൾക്ക് നമുക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. കിളിക്കട്ടോ, എന്താ ഞാൻ ഊതി വെക്കാം. അപ്പൊ നമ്മള് കിളിക്ക് ബിസ്ക്കറ്റ് കൊടുത്തേക്കാണ് കേട്ടാ. കിളിയിൽ ബിസ്ക്കറ്റ് കിട്ടുക, ബാക്കി ബിസ്ക്കറ്റ് ഇവിടെ ടേബിളിന്റെ മുകളിലുണ്ട്. കിളി അവിടെ പോയിട്ട് എടുത്ത് തിന്നു കേട്ടാ. ഇതായിരുന്നു നമ്മൾ പറഞ്ഞ കിളി കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ എക്സിബിഷന് പോയപ്പം അവിടെ നിന്ന് വാങ്ങിയ ഒരു ക്ലേ ടോയ് ആണ്. കളിമണ്ണിന് ഉണ്ടാക്കിയിട്ടുള്ള ടോയ് ആണ്. നല്ല രസമാണ് സംഗതി. 100 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നു, കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. നല്ല ഭംഗിയാണ്. പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് വെള്ളം ഒഴിച്ചിട്ടാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഇപ്പം ഞാൻ ആ വെള്ളം കളയുകയാണ്. വെള്ളം കളഞ്ഞു കഴിയുമ്പോൾ ഇത് വലിയ സൗണ്ടൊന്നുമില്ല, സാധാരണ രീതിയിലുള്ള സൗണ്ട് തീരെ കുറവാണ്. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഈ സൗണ്ട് വരുന്നത്. നമുക്ക് വെള്ളം ഒഴിക്കാം. ഈ ചെറിയ കുഴിയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഊതുമ്പം നമുക്ക് ആ വലിയ മറ്റേ സൗണ്ട് കിട്ടും. നേരത്തെല്ലാം വെള്ളം എന്നാ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ എന്താ ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അതുവരെ ഇറ്റ്സ് മീ സൈനിങ് ഓഫ്.